Assalamualaikum, welcome back to Aisha and me. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒട്ടും കയ്പില്ലാതെ തന്നെ എങ്ങനെ മുസംബി ജ്യൂസ് റെഡിയാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇവിടെ ഇന്ന് 3 മുസംബിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ആദ്യം ഒന്ന് തൊലിയെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിൻ്റെ വൈറ്റ് പോർഷൻ ഒട്ടും തന്നെ ഇല്ലാതെ നമ്മൾ ഇതുപോലെ പീൽ ചെയ്ത് കളയാം. വളരെ ഈസിയാണ്. വേറെ മുസംബിയുടെ വേറെ പോർഷൻ ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ പീൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് പോർഷനാണ് കൂടുതൽ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോഴൊക്കെ കയ്പ്പ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഓറഞ്ച് ജ്യൂസ് അല്ലെങ്കിൽ മുസംബി ജ്യൂസ് ഇതുപോലെ അധികം കയ്പ്പൊന്നും ഇല്ലാതെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഈ മുസംബിയുടെ മുകളിലത്തെ പോർഷൻ ഒന്ന് വേണം. ഏറ്റവും ഔട്ടറിലുള്ള സ്കിന്നിൽ നിന്ന് കുറച്ച് നമുക്ക് ഇതുപോലെ എടുക്കണം. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ സെസ്റ്റ് നമുക്ക് ഇതുപോലെ എടുത്ത് റിമൂവ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതായിരിക്കും. അതിനു മുമ്പ് ഓറഞ്ച് നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് എടുക്കണം. ഇനി ബാക്കിയുള്ള ഇതെല്ലാം നമുക്ക് പീൽ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ജാറിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മുസംബി കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സീഡ് റിമൂവ് ചെയ്യാൻ മറക്കണ്ട. സീഡും ജ്യൂസിന് കയ്പുണ്ടാക്കുന്നതാണ്. ഇത് മാറ്റിക്കൊടുത്ത് നമുക്ക് ഇത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ മുസംബിയും കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആ ഓറഞ്ചിൻ്റെ സെസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോരുത്തരുടെ മധുരത്തിന് അനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇനി ഇത് അരിച്ചെടുക്കാം. നമുക്കിതൊരു സർവിങ് ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും തന്നെ കയ്പില്ലാതെ നമുക്ക് ജ്യൂസ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്